എന്റെ ബ്രോ, കുറെ നാളെ കണ്ടിട്ട്. എന്ത് കല്യാണമൊക്കെ ആയാ? പുതിയ സിനിമകളും കല്യാണത്തിന് ശേഷം എന്തൊക്കെയാ? കല്യാണത്തിന് ശേഷം കഴിഞ്ഞ മാസം ഞാൻ കല്യാണം നടക്കുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എൻ്റെ പെണ്ണോട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മള് നിയമം നമുക്ക് ഡൈവോഴ്സ് തന്നാലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് പള്ളിയിൽ ഇങ്ങനെ പ്രൊസീജിയർ നടക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ ക്രിസ്ത്യൻസ് സമൂഹത്തിന് എല്ലാവരും ഒരു പരാതിയാണ്. അത് പിന്നീട് അവിടെ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പള്ളിയിലെ ആൾക്കാർ അവർ നമുക്ക് വിവാഹമോചനം തരുന്നില്ല എന്നുള്ള സാധനം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരും എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നത് അവർ തരാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ പ്രത്യേകിച്ച് എറണാകുളം അജിമുഖ നമുക്ക് തരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനും അതൊരു വിശ്വസിച്ചേ, കാരണം നമുക്കത് അവിടെ ചെന്ന് ആശ്വാസം ഉപയോഗിക്കാനും ഒക്കെ നമുക്ക് മടിയായിരുന്നു. പിന്നെ അവരായിട്ട് നമുക്ക് വഴിക്കിടല നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നത് അങ്ങനെ മൈൻഡായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടുകാരായാലും പഴയ കാരണവരുള്ള അവർക്ക് പള്ളിയിൽ വെച്ചിട്ട് കല്യാണം നടത്താം എന്നൊരു മൈൻഡായിരുന്നു. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ അതിനുള്ളിൽ ചെന്നു. അതിന് നമ്മൾ ഈ പുറത്തൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെയാണ്, ഇപ്പോഴും പറയാം. അപ്പോൾ എല്ലാവരും പറഞ്ഞ കാര്യമാണ്, അത് ഈ പുറത്തൊക്കെ പറഞ്ഞ കാര്യം വെറുതെയാണ്. എനിക്ക് നമ്മൾ ആ അച്ഛനോട് ഞാൻ തുറന്ന് ചെന്ന് സംസാരിച്ച് കഴിയാതാണ്. പക്ഷേ എൻ്റെ ഈ കല്യാണം ഞാൻ ഈ മാസം നടക്കാത്തതിന് കാരണം നിങ്ങളാണെന്നാണ് ഞാൻ പറഞ്ഞത്, സഭയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഇവിടെ പുറത്തുള്ള ആൾക്കാർ ഇതാണ് പറയുന്നത്. അതായത് ഇവിടെ വന്ന സഭയിൽ നിന്നൊരു ശരിക്കും ഡൈവേഴ്സ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ നിയമം കൊടുത്താൽ പോലും അത് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ അമ്മയെ പറഞ്ഞ കുറേ വിളിച്ചുകൊണ്ട് എനിക്ക് ഈ പ്രസൻറ്റ് ഇപ്പോൾ നടന്നേക്കുന്ന കുറേ കാര്യങ്ങൾ കാണിച്ചു തരണം ചെയ്തേക്കണം. ആ അച്ഛൻ എന്നാൽ എനിക്ക് ആ അച്ഛൻ ശരിക്കും പോസിറ്റീവ് ആയിപ്പോയി. കാരണം ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡൈവോഴ്സ് കഴിഞ്ഞാലും കോടതിയിൽ നിന്ന് ഡൈവോഴ്സ് കഴിഞ്ഞാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് ചേർന്നുള്ളൊരു മൈൻഡ് ചിലപ്പോൾ മനസ്സിൽ വന്നാൽ ഞങ്ങളതിൻ്റെ അവസരം തരുന്നു. അവർ വന്നിട്ട് വീണ്ടും നമ്മളൊരു കൗൺസിലിംഗ് പോലെ ജസ്റ്റ് നമുക്ക് സംസാരിച്ച് നോക്കും. ചിലപ്പോൾ അവർ ഒന്നായാൽ അത് ആ ഒരു അവസരമാണ് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ തരുന്നത്, അച്ഛന്മാർ തരുന്നതെന്ന് അവർ പറഞ്ഞു. അവർ അപ്പം ഡൈവോഴ്സ് നടന്നാണ് കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ആയിട്ട് ചെയ്യുന്നു. അപ്പോൾ അത് പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാക്ഷികൾ മാത്രം ഒപ്പം ഉൾപ്പെട്ടത് ഡൈവോഴ്സ് പള്ളിയിൽ നിന്ന് ഡൈവോഴ്സായി, സിമ്പിളായിട്ടായി. പക്ഷേ ഈ പുറത്തുള്ള ആൾക്കാർ പണ്ട് നടന്നേണ്ട കാര്യങ്ങളായിരിക്കും, നടന്നേണ്ട കാര്യം വെച്ചിട്ട് നമ്മൾ സഭ ഡൈവോഴ്സ് കൊടുക്കുന്നില്ല, അവർ സഭ നമ്മളെ പിടിച്ചിരുത്തേക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ഇനിയും ആരും സ്പ്രെഡാക്കരുത്. അത് കാരണം ആരൊന്നും ഇല്ല, സത്യമായിട്ടില്ല. കാരണം ഞാൻ പോയി അനുഭവിച്ച ഒരാളാണ്. നമ്മുടെ അച്ഛന്മാരൊക്കെ നമുക്ക് സഹകരിച്ച് നമുക്കൊരു ചാൻസ് തരാൻ നോക്കുന്നുണ്ട്. അവർ ചെല്ലാണ്ട് ഒരു പ്രാവശ്യം പോകും, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കും, രണ്ടാമത് പ്രാവശ്യം വിളിപ്പിക്കും, വീടൊന്ന് ചെല്ലാൻ പറയും, ചെല്ലാൻ പറഞ്ഞു, നമ്മൾ പോയില്ലെങ്കിൽ വേണ്ട, അവർ റിജക്ട് ചെയ്തു, ഡൈവോഴ്സാവും. അത്തരം കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഈ സീറ്റായിട്ടുള്ള ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന ആൾക്കാരോട് പറയണം, അങ്ങനെ പറയരുത്. കാരണം മറ്റുള്ള ആൾക്കാർക്ക് പള്ളിയിൽ വെച്ച് കെട്ടാമെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് പള്ളിയിൽ വെച്ച് തന്നെ കെട്ടണം. കാരണം നമ്മുടെ നമുക്ക് കുട്ടിയുണ്ടായാലും എന്തുണ്ടായാലും അവിടെ അംഗീകാരം കാര്യങ്ങൾ വേണമെങ്കിൽ അത് തന്നെ വേണം. എനിക്ക് അതന്നെ പറയാനുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് കല്യാണം ഇങ്ങനെ താമസിച്ചത്. ഇനി ഇപ്പോൾ ആൾ പോയി ഇനി തിരിച്ചെന്ന് വേണമെന്ന് അറിയില്ല. ആ അവസ്ഥയിൽ നമ്മൾ നിൽക്കണം. കല്യാണം വൈകോ? കല്യാണം വൈകുന്നു ഇനി ഏത് വർഷങ്ങളാണ് അറിയില്ല. ഇനി കാരണം യു എസ് എയിൽ വന്നൊരാൾ കല്യാണം നടത്താൻ വന്നൊരാൾ ഈ അവസ്ഥ നമുക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് മറ്റുള്ള പുറത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഇമ്പാക്റ്റാണ്. മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മളത് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സിലുള്ള കാര്യം കേട്ടോ, ഒരാൾ എല്ലാവരും ഒരു ട്രെയിനറാണെന്ന് ഞാൻ വെച്ചോ. എക്സാമ്പൾ ആരായാൽ പോലും നമ്മൾ രാവിലെ തന്നെ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ കുട്ടിയും കടലേയും കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു എന്ത് വേണമെങ്കിലും കഴിക്കണോ, അത് ആരായിരുന്നല്ലോ, ഒരു ഉപദേശം തരുന്നുണ്ടെങ്കിൽ ആ ഉപദേശം അനുസരിക്കുന്ന ആൾക്കാരുണ്ടോ? പക്ഷേ ഈ അനുസരിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച് ഒന്ന് ക്ലിയറാണോ എന്ന് ക്യാരിഫിക്കൻ ചെയ്യാം. എപ്പോഴും ഒരു കാര്യം പറഞ്ഞു ശരിക്കും നമുക്ക് കിട്ടി നല്ല കാര്യമായിരിക്കും, ചിലപ്പോൾ പറയണേ അദ്ദേഹം പറയണത് നല്ല കാര്യമായിരിക്കും. പക്ഷേ ആ നല്ല കാര്യം ചെയ്താൽ നമുക്ക് നല്ലതാണോ, ആ പറയുന്ന ആളുടെ ക്വാളിറ്റി അനുസരിച്ച് അല്ലാതെ അത് ചെയ്താൽ നല്ലതാണോ എന്ന് മാത്രം ചിന്തിച്ചിട്ട് ഇനി ചെയ്യാം. അപ്പോൾ എപ്പോഴും നല്ലത് നമുക്ക് നല്ലത് കിട്ടും. ഒരാൾ പറഞ്ഞ് മാത്രം നമ്മൾ ചെയ്യരുത്. ആ അനുഭവം എൻ്റെ ആണ്. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ ഡോസ് പള്ളിയിലെ ഡോസ് മേടിക്കാൻ നോക്കാണിരുന്നു, എനിക്ക് അങ്ങനെ ഒരു അടി എനിക്ക് കിട്ടി. പെണ്ണ് ഞാൻ പഠിച്ചത് കല്യാണം പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് കിട്ടിയില്ലേ? ഞാൻ പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് അന്ന് ഞാൻ കൊടുത്തിട്ടില്ല. ആൾക്കാർ പുറത്തുനിന്ന് പറയുന്ന സാധനം എന്താ, ഞാൻ പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് ചെയ്യാൻ പോയി കിട്ടില്ല.
അങ്ങനെ സാധനമായിരുന്നു. അപ്പൊ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, കൊടുക്കേണ്ട ആവശ്യമില്ല, കിട്ടില്ല, അങ്ങനെ ഒരു മൈൻഡാണ്. പക്ഷെ അത് അങ്ങനെ ഒന്നും ഇല്ല. ലീഗലി ചെയ്തായിരുന്നു, ലീഗലി ഞാൻ നേരത്തെ കഴിഞ്ഞതാണ്. എല്ലാ ഞങ്ങള് എക്സൈസ് ഞാൻ ഒപ്പിട്ടു, കാര്യങ്ങൾ ചെയ്തു. കുടിക്കുന്ന സാരം സാക്ഷി മാത്രം ഒപ്പിട്ടാ മതി. ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ അടുത്ത് പറയുന്നില്ല എന്നാണ് പറയാൻ പറ്റില്ല. നമ്മൾ ഇത്ര നാളെ സഹിച്ചില്ലേ. ചേട്ടാ ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം അമ്മയെ സഹായിക്കാനൊക്കെയാണ് വൈഫ് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഗൾഫിൽ പോകണമെങ്കിൽ എങ്ങനെയാണ്, വിദേശത്ത് വർക്കിന് പോകണമെങ്കിൽ കാര്യങ്ങളൊക്കെ അമ്മയെ നോക്കാനും? അതായത് ഇപ്പം നിലവിൽ എൻ്റെ ഫാദർ കാനഡയ്ക്ക് പോയി. അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ അച്ഛനായിരുന്നു. ഫാദറും ഇപ്പം കാനഡയ്ക്ക് പോയിക്കാണ്. അമ്മയിപ്പോൾ ഞങ്ങൾ ഇപ്പം അനിയൻ്റെ വൈഫുണ്ട്.